അപ്പോൾ ഇന്ന് ജനതാ കർഫ്യൂ കാരണം ഞങ്ങളെല്ലാവരും വീട്ടിൽ തന്നെയാണ്. അപ്പോൾ വീട്ടിൽ ഇരുന്ന് തന്നെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും കൂടെ ഇന്ന് ആറ്റിൽ നിന്ന് മീൻ പിടിക്കാൻ പോകണം. ഓക്കെ, അപ്പോൾ ഇന്ന് ആരും പുറത്തിറങ്ങരുത്. ഇന്ന് 9 മണി വരെ എല്ലാവരും വീട്ടിൽ തന്നെ ഇരിക്കും കേട്ടോ. ഈ കാണുന്ന മീനുകൾ നമുക്ക് എങ്ങനെ പിടിക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ട സാധനങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിരട്ട, ഇച്ചിരി വെളുത്ത തുണി വേണം, പിന്നെ അതിന് വേണ്ട ഗോതമ്പ് പൊടി ഒരു ശാലം ചൂടും. സെൻറ്റർ നോക്കുക, സെൻറ്റർ എടുത്തിട്ട് നൈസായിട്ടൊരു ചെറിയ എങ്ങനെ ഇട്ടാലും നമുക്ക് നമ്മൾ ഇവിടെ കത്രി ഉപയോഗിച്ചിട്ട് നമ്മളത് ചെറുതായിട്ട് കട്ട് ചെയ്തപ്പോൾ ഏകദേശം നമുക്ക് അതിൻ്റെ വലിപ്പം അറിയാൻ പറ്റും. വലിപ്പം നോക്കുക. ഇത്ര വലിപ്പം തന്നെ മതി. വലിയ വലിപ്പമായി കഴിഞ്ഞാൽ മീൻ തിരിച്ചിറങ്ങിപ്പോവും. അപ്പോൾ ഇതെടുത്തിട്ട് നേരെ നമ്മുടെ ചിരട്ടയിൽ ഇങ്ങനെ സിമ്പിളായിട്ട് ഇങ്ങനെ കെട്ടിടുക. മീൻ ഇറങ്ങിപ്പോയിരിക്കാൻ വേണ്ടിയാണ്. അല്ല, മീൻ കയറി കഴിഞ്ഞ് ഈ സാധനം പെട്ടെന്ന് ഇറങ്ങിപ്പോവും. അപ്പോൾ നൈസായിട്ടൊന്ന് കെട്ടിടുക. റബ്ബർ ബാൻഡ് ഇട്ടാൽ മതി. അതാകുമ്പോൾ ഈസിയാണ്, തിരിച്ച് മീൻ എടുക്കാനൊക്കെ ഈസിയാണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് കാണിക്കാൻ വേണ്ടി കെട്ടിട്ടു. അപ്പോൾ സാധനം റെഡിയാണ്. ഇത് വേണ്ടാത്തതൊന്ന് കട്ട് ചെയ്ത് കളയും. ഇച്ചിരി വെള്ളം കയറ്റിയിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഗോതമ്പൊടി ആദ്യം കുറച്ച് ചോറ് ഇതിൻ്റെ അകത്തിട്ട് കൊടുക്കുക. അതായത് മീൻ നോക്കുമ്പോൾ കാണാൻ വേണ്ടി. പിന്നെ ഈ ഗോതമ്പൊടി ഇതുപോലെ ചെറുതായിട്ടൊന്ന് നനച്ചിട്ട് പുറത്ത് തേക്കരുത്, അകത്തൂടെ തേക്കണം. അതായത് അകത്ത് തേക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻ പുറമേ നിന്ന് കുത്തുമ്പോൾ കിട്ടാതിരിക്കുമ്പോൾ മീൻ മനസ്സിലായി ഈ സംഭവം അകത്താണ്. അപ്പോൾ മീൻ കൂടെ അകത്തോട്ട് ഇറങ്ങത്താൻ വേണ്ടി അപ്പോൾ കുറച്ചൊന്ന് പുറത്തും കൂടെ തേച്ച് കൊടുക്കുക. കുറച്ച് അതിനുശേഷം എന്തെങ്കിലും കാണിച്ചു തരാം. വെറും സിമ്പിളാണ്. നോക്കുക, നമുക്ക് ഇഷ്ടം പോലെ മീൻ ഇപ്പോൾ നേരെ അങ്ങ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഓടി വന്ന് ഉണ്ടോ. ഇപ്പം നമ്മൾ ആദ്യത്തെ മീൻ പിടിച്ചിരിക്കുക കേട്ടോ. അടച്ചുകൂട്ടി അല്ല, 2 മീനാണ് കയറിയിരിക്കുന്നത്. 1 2 പേർ. ഇപ്പം ഞാൻ പിടിച്ചിരിക്കുകയാണ്. പിന്നെ എൻ്റെ മീൻ കണ്ട. ഒരു വലിയ ഇത് ഉണ്ട്. വലിയ ഇതാന്ന് തോന്നുന്നു. ഇഷ്ടം പോലെ വരുന്നു കേട്ടോ. എത്ര 4 കയറിയിരിക്കുന്നത്. 4 ഒറ്റയടിക്ക് 4 കിട്ടിയിരിക്കുന്നു. 4 അടിപൊളിയായി. ഇത് മൂടി വെച്ചാൽ കൂടി കൊണ്ട് മാറ്റി വെക്കും. ഇതിനകത്ത് ഇഷ്ടം പോലെ വരുന്നുണ്ട്. നോക്കി എത്ര എണ്ണം നോക്കി. 2 എത്ര എണ്ണം? 1 വീഴുന്നില്ല. 2 3 എണ്ണമാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. മുമ്പേ 4 എണ്ണം കിട്ടിയായിരുന്നു. ഇപ്പോൾ നമുക്ക് കിട്ടിയത് 3 എണ്ണം. നോക്കി, നമുക്കിപ്പോൾ ഒരു 10 മിനിറ്റുള്ളിൽ കിട്ടിയാൽ ത്രോ കൊണ്ട് പോകണം. അകത്തി കൊണ്ട് വെക്കാൻ പോകണം. അപ്പോൾ നമ്മുടെ മീൻപിടുത്തം കഴിഞ്ഞേക്കാണ്. നമുക്കപ്പോൾ ആകെ എത്ര മീൻ കിട്ടിയെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വേണ്ട മീനിന് മാത്രമേ ഉള്ളൂ നമ്മൾ പിടിച്ചുള്ളൂ. എത്ര ഉണ്ടെന്ന് വെച്ചാൽ 1 2 4 6 7 8
10, 12, 14. അപ്പോൾ നമുക്ക് വെറും ഒരു 20 മിനിറ്റ് പോലും എടുത്തില്ല, 14 മീനെ കിട്ടി. നോക്ക്, 14 പരൽ മീനുകളുണ്ട്. ഓക്കെ.